ചെയ്യാനായിട്ട് ഇവിടെ അതിരാവിലെ തന്നെ സാർ എത്തിച്ചേർന്നുണ്ട്. സാറിന് ഞാൻ KSRTCക്ക് മറ്റുള്ളവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കാനായിട്ട് സാറിനെ ക്ഷണിക്കുക. ബഹുമാനായ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ ശ്രീ ഷിബു, കൺട്രോളിംഗ് ഓഫീസർ ശ്രീ സമയത, കൗൺസിലർ, പൊതുപ്രവർത്തകർ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നാടിൻ്റെ അഭിമാനമായ നന്മക്കൂട്ടത്തിൻ്റെ ചെറുപ്പക്കാർ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈരാറ്റുപേട്ട KSRTC ഡിപ്പോയുമായി ബന്ധപ്പെട്ട് കുറേയേറെയും ഏറ്റവും മനോഹരമായൊരു യാത്ര നമ്മുടെ ഈ ട്രിപ്പിൽ നന്മക്കൂട്ടത്തിൻ്റെ ചെറുപ്പക്കാർക്ക് അവരുടെ സാഹസികമായ ജീവിതചര്യകൾക്കിടയിൽ ആസ്വാദനത്തിൻ്റെ ഒരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും പുതുതായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ ടൂറിസ്റ്റ് സ്പെഷ്യൽ പാക്കേജിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹ ആശംസകളോടെയും നിർവഹിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ സൺഡേ റൈഡർ എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി യാത്രയിലാണ്. ഈരാറ്റുപേട്ടയിലും കോട്ടയം ജില്ലയിലും അറിയപ്പെടുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന നമ്മുടെ തന്നെ രക്ഷാ ദൗത്യമായി എന്നും മുന്നിട്ട് നിൽക്കുന്ന നന്മക്കൂട്ടം എന്ന് പറയുന്ന ടീമിനോടൊപ്പം ഒരു അടിപൊളി യാത്രയിലാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് KSRTC സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയിലേക്കുള്ള യാത്ര. അതിൽ ആദ്യമായിട്ട് ഇന്ന് നമ്മൾ ഇവിടുന്ന് ടീമിനോടൊപ്പം ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം മലക്കപ്പാറയിലേക്കുള്ള ആദ്യത്തെ യാത്ര ഈരാറ്റുപേട്ടയിൽ നിന്നും KSRTC പുറപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ പങ്കാളിയായതിൽ വളരെ സന്തോഷം. നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് നമ്മളപ്പം തൊടുപുഴ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ ആതിരപ്പള്ളി, വാഴച്ചാൽ, ആനക്കയം, മലക്കപ്പാറ, ഷോളയാർ ഡാം വരെയുള്ള ഒരു റൂട്ടാണ്. അങ്ങനെ നമ്മൾ തൊടുപുഴ കഴിഞ്ഞിരിക്കുകയാണ്. നേരം പോക്കിന് വണ്ടിയിൽ ഭയങ്കര പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് എല്ലാവരും ആക്റ്റീവായതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അപ്പം നമ്മൾ മൂവാറ്റുപുഴ KSRTC സ്റ്റാൻഡിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പം തന്നിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ യാത്രാ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നിൽക്കല്ല്. ഈ ഒരു ആഘോഷങ്ങൾ തന്നെ KSRTC ബസ്സിലാണ് ഒരു യാത്ര ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ തന്നെ സമയങ്ങൾ ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ കാടിൻ്റെ അവസ്ഥ ഇതാണ്. പച്ചപ്പുകളെല്ലാം നഷ്ടപ്പെട്ട് പൂർണ്ണമായിട്ടും ഒരു ഉണങ്ങിയ സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏതാണ്ട് കുറച്ച് ദൂരം കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ കഴിയും. ഇതിന് മുന്നോടിയായിട്ടുള്ള ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ യാത്ര സ്കൂളുകൾക്ക് പോലും ഉപകാരപ്പെടുത്താമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ആവശ്യമായ സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെ മൈക്കും ബോക്സും ഉൾപ്പെടെ ഈ ബസ്സിൽ അവൈലബിൾ ആണ്. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ ആരും മടിക്കാതെ ആർക്കെങ്കിലും സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ട് ഈ ഒരു യാത്ര തിരഞ്ഞെടുക്കാൻ സാധിക്കും. നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ ഈ യാത്ര. ഇത് കണ്ടില്ലേ, ബസ്സിലാണേലും തുള്ളലും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. ഈ നിൽക്കുന്നത് മൊത്തം എണ്ണപ്പനകളാണ്. എണ്ണപ്പനകൾക്ക് തൊട്ടപ്പുറത്തായി കാണുന്നത് ഒരു വലിയ ആറ് കാണും. ഈ വരൾച്ച ആയിക്കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഈ എണ്ണപ്പനകൾക്കിടയിൽ ആനകളെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ വെളുപ്പിനെയുള്ള സമയങ്ങളിൽ ആനകൾ വരുന്ന ഒരു മേഖലയാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഒരുപാട് ആരാധകരുള്ള നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ആനവണ്ടിക്ക് ഈ ആനച്ചന്തത്തിലൊരു വീഡിയോ കൊടുത്തില്ലെങ്കിൽ ശരിയാകില്ലല്ലോ. നല്ലൊരു ഭംഗിയില്ലേ ആനവണ്ടി ഇങ്ങനെ വരുന്നതാണ്.
പൊന്നെ കുട്ടികളായിട്ട് നമ്മളിങ്ങോട്ട് കയറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ട. പിന്നെ ലേഡീസിൻ്റെ നല്ല വെറൈറ്റി ഐറ്റം ബാഗുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ചിരട്ടയിലൊക്കെയാണെന്ന് തോന്നുന്നു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുരങ്ങ് പാവകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര കളക്ഷൻസാണ്. ടോയ്സിൻ്റെ ഒരു ലോകം തന്നെയെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്ന ഏതാണ്ട് കുറേ പേര് പുതിയ ഗ്ലാസ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പോസിങ് കൂടെ കാണാം. ഇനി അതും കൂടെ അടിച്ചു പോകണം. നസീബിൻ്റെ ശിഷ്യൻ പറഞ്ഞ അടിക്കുറിപ്പൂട് പാമ്പൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് എങ്ങനെയാണ്? എത്രയാണ് അവിടെ ഗ്ലാസിന്? ഇവിടെ വളരെ വില കുറവാണ്. എന്നാലും ഗ്ലാസിന് എത്ര രൂപ? 250 മുടക്കി മേടിച്ചാൽ 250 അല്ലേ? നല്ല അടിപൊളി ഗ്ലാസ് ആട്ടെ, കാണാൻ നല്ല ഷോ ആണ്. ഓ, രണ്ടുപേരുടെ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുകയാണ്. എന്താണ് സാധനം? മാങ്ങ ഉപ്പിലിട്ടാ പിടിച്ചു മേടിച്ചു. അപ്പം നമ്മുടെ യാത്ര അങ്ങനെ അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാസ് എടുത്തതിന് ശേഷം അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് അടുത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. വളരെ സൗകര്യപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു യാത്ര തന്നെയാണ് കേട്ടോ KSRTC നമുക്ക് ഈ ചെയ്തു തന്നിരിക്കുന്നത്. കാരണം അല്പം പ്രായമായവർക്കാണെങ്കിൽ പോലും മക്കളെ ഒന്നും ആശ്രയിക്കാതെ ഒരു യാത്ര പോകണമെന്ന് വെച്ചാൽ KSRTC സ്റ്റാൻഡ് വരെ ചെന്നാൽ മതി. ബാക്കി KSRTC നോക്കിക്കോളും എന്നുള്ള. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് അവർ കറക്റ്റ് എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തി അതിൻ്റെ സ്റ്റോപ്പുകൾ അവർക്കുണ്ട്, അതുപോലെ ഭക്ഷണശാലകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു യാത്രയിൽ ഒരാൾക്ക് 750 രൂപയാണ് മുടക്ക് വരുന്നത്. രാവിലെ 6 മണിയോടുകൂടിയാണ് ഈരാറ്റുപേട്ട KSRTCയിൽ നിന്നും ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്ന ആ ഒരു വഴിയിലാണുള്ളത്. കുറച്ച് ദുർഘടമായ വഴിയാണെങ്കിലും നല്ല ഒരു വൈബാണ് കാഴ്ചകൾ. കാരണം ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ എറിച്ചിലിൻ്റെ ഒരു തണുപ്പും വളരെ മനോഹരമായൊരു നടക്കാനൊരു സുഗമമായതും എന്നാൽ അതിലുപരി ഒരു ഇച്ചിരി ടഫായതുമായിട്ടുള്ളൊരു വഴിയാണ്. എന്നാണെങ്കിലും മുന്നോട്ട് നമുക്ക് നടക്കാൻ പാ. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നോക്കുമ്പോൾ നല്ല ടൈറ്റ് ഫുള്ള് വെള്ളമായിരുന്നു മഴക്കാലമായതുകൊണ്ട്. ഇപ്പം വെള്ളം കുറവുണ്ട്, പക്ഷേ എന്നാലും കാണാൻ അതിമനോഹരമായൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു രക്ഷയില്ല. നോക്കി ഉമ്മ നോക്കിയിരുന്നു, അത്ര ഭംഗിയുണ്ട്. ഇതിൻ്റെ എറിച്ചിലാണ് നല്ല തണുപ്പുണ്ട്. വെള്ളം കുറവുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ കയറ് നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു നടുക്ക് ഭാഗം വരെ ഇറക്കി കിട്ടിയേക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പോലെ ഇറങ്ങി നിന്നിട്ട് വെള്ളത്തിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് പോയി നിന്നിട്ട് കണ്ട് ആസ്വദിക്കാനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വെള്ളത്തിലേക്ക് എന്നാലും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ മുകളിൽ പാറയിൽ നിന്ന് അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു ഒരു ഫീലായിരുന്നു. ഫുൾ ഉണങ്ങി കിടക്കുക കേട്ടോ ഫോറസ്റ്റ്. ഒരു സാധനം പച്ചപ്പ് എന്താന്ന് കാണാനില്ല. മാതിരിയാണ് ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതിരപ്പള്ളിയിൽ നമുക്ക് നല്ലൊരു സമയം ചിലവഴിക്കാൻ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അവിടെ നമ്മൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കാണാനുള്ള കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇനി നേരെ നമ്മൾ വാഴച്ചാലിലേക്കാണ് പോകുന്നത്. അപ്പോൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഒരു രക്ഷയില്ല, അതിമനോഹരമായൊരു കാഴ്ചയല്ല. ഇതുകൊണ്ട് തന്നെയാണ് KSRTCയോട് ഇത്രയും ആരാധകർ ഉണ്ടാകാനുള്ള കാരണമെന്ന് എനിക്ക് മനസ്സിലായി. KSRTCയുടെ മൊഞ്ച് തന്നെയാണ്. അപ്പോൾ ഏതാണ്ട് 52 കിലോമീറ്റർ ഒരു ദൈർഘ്യമുള്ള
ഒരു ഫോറസ്റ്റിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അപ്പം 52 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ എന്താണേലും നമുക്ക് കുറച്ച് വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് നമ്മൾ നമ്മുടെ യാത്ര തുടരുന്നത്. ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം സമയം 1:30 ആയിട്ടുണ്ട്. ഇവിടെ പോസ്റ്റ് ഓഫീസിൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. മൃഗങ്ങൾ കയറാതിരിക്കാനുള്ള കുഴിയൊക്കെ കുഴിച്ചിട്ട് നല്ല സെറ്റായിട്ട് കരിങ്കല്ലിൽ കെട്ടി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാർ ഭക്ഷണം കഴിക്കുന്ന ഒരു ചെറിയ കുടില് പോലത്തെ സംഭവമാണ്. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ വെള്ളം എങ്ങനെ ഉണ്ടാ തണുപ്പുണ്ടോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ചേരെന്ന് പറയുന്ന സംഭവമാണ്. പച്ച വിറക് ഉണക്കാൻ വേണ്ടി കെട്ടി വെക്കുന്ന ഒരു സംഭവമാണ് ചേര്. ബിരിയാണിയാണ്, ബീഫ്, ഈത്തപ്പഴ അച്ചാറ്, സള്ളാസ്, അടിപൊളി ടേസ്റ്റ്. ഈ ഫോറസ്റ്റ് ഓഫീസിൽ 2 പട്ടി ഉണ്ടായിരുന്നു. 2നെയും വന്ന് പുലി പിടിച്ചോണ്ട് പോയി. അത്രയും നല്ല സ്ഥലമാണ്. വളരെ മനോഹരമായി നമ്മളെ ഇവിടെ എത്തിച്ച നമ്മുടെ KSRTCയുടെ ഡ്രൈവർ ഇവിടെ പറ യാത്രയെക്കുറിച്ച് പറ. യാത്ര അടിപൊളിയാണ്, എല്ലാവരും നല്ല ഹാപ്പിയാണ്. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഡ്രൈവിങ്. ഫസ്റ്റ് ട്രിപ്പ് അല്ലേ? വളരെ സന്തോഷമില്ല. നമുക്കിവിടെ ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ചുറ്റും കിടങ്ങ് ഒഴിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒരു പരിധി വരെ ഇവർക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വന്യമൃഗങ്ങൾ അതിക്രമിച്ച് കയറുക അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. മെയിനായിട്ട് ആനയൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ഈ ഒരു ചുറ്റുപാട് മൊത്തം കവർ ചെയ്തിരിക്കുക, വേണ്ടില്ല നീളത്തിൽ ഇങ്ങനെ കിടങ്ങ് കുഴിച്ചിട്ടിരിക്കുക. നല്ല തണുത്ത അന്തരീക്ഷം, വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റ്. നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് സ്കൂളിലും വീട്ടിലും ഒക്കെ അടി കൊണ്ട് പഠിച്ചൊരു സാധനം ഉണ്ടല്ലോ, വടി. അതായത് ചൂരൽ. ഈ ചൂരലിൻ്റെ മരമാണ് ഈ കാണുന്നത് കേട്ടോ. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു സാധനമാണ് ഈ ചൂരലിൻ്റെ മരം കേട്ടോ. ഫുള്ള് മുള്ളുകളാണ് ഇങ്ങനെ ചുറ്റി വരഞ്ഞ് മൊത്തം മുള്ളാണ്. ഇതിങ്ങനെ പൊളിക്കും. ഇതല്ലേ ചൂരലല്ലേ? ഇതിങ്ങനെ കീറി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ചൂരൽ. കീറുന്നതിനൊരു രീതിയുണ്ട്, അല്ലെ ചൂരൽ പൊട്ടിപ്പോവും. ഉണ്ടല്ലോ ചൂരൽ മരം കാണാത്തവർക്കായിട്ട് കേട്ടോ. ഇതിങ്ങനെ വള്ളി പോലെ കയറിപ്പോവും. ഇതാണ് അതിൻ്റെ ഓല പോലെ ഇലകൾ. വീണ്ടും മാനപ്പെണ്ണം കിടപ്പുണ്ട് ഇവിടെ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര തുടരുകയാണ്. അടുത്ത നമുക്ക് നേരെ എത്തേണ്ടത് മലക്കപ്പാറ ഷോളയാർ ഡാമിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നിലവിൽ വന്ന വഴികളിലൊക്കെ നമ്മൾ അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കണ്ടു. കാട്ടുപന്നീനെ കണ്ടു, കേഴമാനുണ്ടായിരുന്നു, അതുപോലെ കാട്ടുപോത്തുണ്ടായിരുന്നു. അതുപോലെയുള്ള മൃഗങ്ങളൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. പിന്നെ ഫോറസ്റ്റ് ആയതുകൊണ്ടും വാഹനങ്ങൾ നിർത്താൻ പരിമിതി ഉള്ളതുകൊണ്ടും നമുക്ക് നിർത്തി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വീഡിയോ കിട്ടാതെ വന്നിട്ടുണ്ട് പല സാധനങ്ങളും. അതുപോലെ റെയറായിട്ട് കാണുന്ന, നമ്മൾ ഇതുവരെ അങ്ങനെ നമ്മൾ കാണാത്ത ടൈപ്പ് ഒരു കറുത്ത കളറിലുള്ള കരിങ്കുരങ്ങിനോട് സാമ്യം വരുന്ന കുരങ്ങുകളും ധാരാളമായി ഈ ഒരു
റോഡ് അല്പം മോശമാണ് കേട്ടോ. പിന്നെ ബസ്സിലായതുകൊണ്ട് അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നിലവിൽ സോളിങ് അടിച്ചിട്ടിരിക്കുന്ന ഒരു കണ്ടീഷനിലാണ് ഇവിടെ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട്. പിന്നെ ഈ യാത്ര വരാൻ ആഗ്രഹിക്കുന്നവർ എന്താണെങ്കിലും തണുപ്പിനെ അതിജീവിക്കാൻ രീതിയിലുള്ള എന്തെങ്കിലും ജാക്കറ്റോ അല്ലെങ്കിൽ ഈ തണുപ്പിന് ഇടുന്ന ക്യാപ്പോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. വൈകുന്നേരം സമയമായപ്പോൾ തന്നെ ഓൾറെഡി ഇവിടെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം രാത്രിയിലെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് അത് മനസ്സിലാക്കി വരുന്നവരെന്താണെങ്കിലും തണുപ്പിന് അതിജീവിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള വസ്ത്രങ്ങൾ കയ്യിൽ കരുതണം. അങ്ങനെ നമ്മൾ മലക്കപ്പാറ എത്തിയിരിക്കുകയാണ്. നമ്മുടെ യാത്ര ഇവിടെ വന്ന് സമയം ഏതാണ്ട് 4 മണി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ചായയും കടിയെല്ലാം കഴിച്ചു. അവൻ ഇവിടുന്ന് വഴി കിടന്നൊരു പേരക്കായിട്ട് വീട് ഇത് കാണുന്നതാണ് മലക്കപ്പാറ. പേര് പറയുന്നൊരു ചെറിയ ടൗൺ, അടിപൊളിയാണ് ഇവിടെ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള KSRTC ബസ്സുകൾ ഇങ്ങനെ വന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എവിടുന്നാ? ചാലക്കുടി. ചാലക്കുടിക്കാരാട്ടോ. ചാലക്കുടിക്കാർ അല്ലല്ലോ. പോ നിങ്ങൾ ഒരേ പൊളിയല്ലേ. നമ്മൾ മലക്കപ്പാറ ടൗണിൽ നിന്ന് താഴത്തോട്ട് നമ്മൾ കാണുന്നൊരു ചെറിയ ലയമാണ്. വളരെ വൃത്തിയും നല്ല പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട്. അങ്ങനെ നമ്മൾ മലക്കപ്പാറയിൽ നിന്നും വീണ്ടും ചായ എല്ലാം കുടിച്ചതിന് ശേഷം വണ്ടിയിൽ കയറി. ഇതുവരെയുള്ള യാത്രകൾ അടിപൊളിയായിരുന്നു. ഭക്ഷണങ്ങൾ കറക്റ്റ്, അത്യാവശ്യ വിശ്രമങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകൾ. ഈ മലക്കപ്പാറയിൽ നിന്നും ഷോളയാർ ഡാമിലേക്കുള്ള വഴിയിൽ എന്ന് വെച്ചാൽ 2 സൈഡുകളിലും നിറച്ച് തൈലത്തോട്ടങ്ങൾ തന്നെയാണ്. കേരളത്തിൻ്റെ പല മേഖലകളിൽ നിന്നും, വയനാടായിക്കോട്ടെ അല്ലെങ്കിൽ ചാലക്കുടി ആയിക്കോട്ടെ, പല മേഖലകളിൽ നിന്നും ഫോറസ്റ്റിലേക്ക് ഇതുപോലെയുള്ള KSRTCയുടെ സർവീസ് ഉണ്ട്. വളരെ തുച്ഛമായ നിരക്കിലും അതിമനോഹരമായിട്ട് നമുക്ക് കാടൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു യാത്രയാണ്. അപ്പോൾ പരമാവധി ആൾക്കാരും ഇത് ഒരു ഉപകാരപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. മഴക്കാലത്ത് ഡാമിൽ അത്യാവശ്യം വെള്ളം ചില സമയത്ത് തുറന്നു വിടുന്നതൊക്കെയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഉണങ്ങിയ അന്തരീക്ഷം വെച്ചിട്ട് ഡാമിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള മുകളിൽ ചെന്ന് കാണാം നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബൈക്കിന് വന്നിട്ട് ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് തീർത്ത് വറ്റിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഒരുപാട് വെള്ളം താഴെ പോയിട്ടുണ്ട്, ഒരുപാട് താഴ്ന്നു. ഇത്രമാത്രം രൂക്ഷമായൊരു വരൾച്ചയായിരിക്കുമല്ലേ കാരണം. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് തിരിക്കുകയാണ്. നേരം നല്ല രാത്രിയായിട്ടുണ്ട്. ഒരു 8:30-9 മണി സമയമാണ്. യാത്രകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അത്യാവശ്യം മൃഗങ്ങളെയും കണ്ട് നല്ല സന്തോഷപൂർവ്വം നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ കണ്ടവർ പോകാതിരിക്കാൻ മറക്കരുത്.